ആഷിഖ് ഉസ്മാനാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ പറ്റി എന്താ പറയുക? അതെ, ഇപ്പോഴത്തെ ഓഡിയൻസ് പഠിച്ചറിയാവുന്ന ആളാണ്. പിന്നെ ഇതിലെ ആങ്കർ സ്നേഹനെ കണ്ടിരുന്നു അഭിനയിച്ച്? അണ്ണാജീരണ്ട്, രണ്ടു മൂന്ന് സീൻസ് ഉണ്ട്. അപ്പൊ പുതുമകളെ അങ്ങനെ കാണിക്കുന്നില്ല എന്നാണ് പരാതി. അപ്പൊ സ്നേഹം ആങ്കറിന് വരെ എടുത്ത് കാണിച്ചിട്ടുണ്ട് സിനിമയിൽ. വന്നിട്ടുണ്ട് ബിജു മേനോൻ, നമ്മുടെ ഷെർലക് ടോംസ്, നമ്മുടെ ക്രിസ്ത്യൻ പ്രദേശ്, വെള്ളിമൂങ്ങ. അപ്പൊ ആ സിനിമക്ക് ശേഷം ഒരു തിരിച്ചുവരുവാണ് ഈ ചിത്രം. ബിജു മേനോന്റെ ക്രിസ്ത്യൻ പ്രദേശത്തിലുണ്ടല്ലോ ബിജു മേനോൻ. അത് ആക്ഷൻ റോൾ, സീരിയസ് റോൾ. അതാണ് സീരിയസ് ഉണ്ടല്ലോ ഇതിനകത്ത്. പോലീസ് വേഷങ്ങൾ ചെയ്യാൻ പറഞ്ഞു. നല്ലൊരു ആക്ടറാണ് ബിജു മേനോൻ, വേഴ്സറ്റൈൽ ആക്ടറാണ്. പിന്നെ അഭിറാം എങ്ങനെയുണ്ട്, മറ്റേ രാഷ്ട്രീയക്കാരൻ, ജൂനിയർ പിന്നെ അൽതാഫ് അനേജരുണ്ട്. അൽതാഫ് നല്ല റോൾ. അഭിറാം നല്ല രീതിയിൽ കോമഡി വേഷങ്ങൾ ആറാടി അഭിനയിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ ശനി ഞായർ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കാണാൻ പറ്റുന്ന ഒരു കോമഡി എന്റർടൈൻമെന്റ് ആയിരിക്കുന്നുണ്ട്. ബിജു മേനോന്റെ ശക്തവും സീരിയസും ആയിട്ടുള്ള കോമഡി നമ്പറുണ്ട്. ഫൺ പാക്ഡ് ഫാമിലി ത്രില്ലർ ആണ് സിനിമ. ഫാമിലി പോലീസ് ത്രില്ലർ ആണ്. അപ്പൊ അന്വേഷിക്കുക കണ്ടെത്തുന്ന സിനിമയൊക്കെ നമ്മൾ കണ്ടല്ലോ. അത് വെച്ച് നോക്കുമ്പോ ഇതെങ്ങനെയുണ്ട്? രണ്ട് ജോണ്ടാ ഇത് കമ്പയർ ചെയ്യാണ്. പ്രേമിലു ആയിട്ടാണ്, പ്രേമിലേക്കാട്ടും റിയലിസ്റ്റിക് ആണ്. പ്രേമിലു മോർ യങ്സ്റ്റേഴ്സിനുള്ളതാണ്. ഇത് യങ്സ്റ്റേഴ്സിന് നെഗറ്റീവ് മെസ്സേജ് ആയിട്ടുള്ള കുറച്ച് തുണ്ട് വെച്ച് കോപ്പടിക്കുന്ന കാണിക്കാൻ കുറച്ച് നെഗറ്റീവ് ആണ്. ആ ഒരു നെഗറ്റീവ് മാത്രമേ കണ്ടുള്ളൂ. അപ്പൊ പരീക്ഷയ്ക്ക് പോകുന്ന ആൾക്കാര് പഠിച്ചിട്ട് പോകുക, കോപ്പി അടിക്കാണ്ട് പരീക്ഷയ്ക്ക് മെസ്സേജ് കൊടുക്കുന്നുണ്ട്. അപ്പൊ സിനിമക്ക് എന്റർടൈൻമെന്റ് വേണ്ടി അങ്ങനെയൊക്കെ കാണിക്കുന്നുള്ളൂ. പരീക്ഷ എഴുതാൻ താല്പര്യമുള്ളവർക്ക് അപ്പൊ പറഞ്ഞപ്പോ നമ്മുടെ ഷൈൻ ടോം ചാക്കോ എങ്ങനെയുണ്ടാവും? സാധാരണ ഷൈൻ ടോം ചാക്കോ ഇന്റർവ്യൂ കാണുമ്പോ കോമഡി ആയിട്ട് തോന്നും. പക്ഷേ റിയൽ ലൈഫിൽ അഭിനയത്തിലേക്ക് വരുമ്പോൾ ഷൈൻ ടോം ചാക്കോ ആറാടി കസറി അഭിനയിച്ചിരിക്കുകയാണ്. ആദ്യം മുതൽ അവസാനം വരെ അഭിനയക്കാട്ടും നന്നായിട്ട് അഭിനയിച്ചിരിക്കുന്ന ബിജു മേനോൻ തന്നെയാണ്. പിന്നെ നമ്മുടെ ബിജു മേനോന്റെ ഭാര്യ എങ്ങനെയുണ്ട് അഭിനയിച്ചിട്ട്? അഞ്ചാം പകരിലൊക്കെ ഉണ്ട്. എനിക്ക് ഒരു പേരറിയാൻ പറഞ്ഞു. അടുത്താളത്ത് കുറെ സിനിമയിൽ കണ്ടിട്ടുണ്ടോ? ശക്തമായിട്ടുള്ള സീരിയസും കോമഡിയുടെ ഒരു മാരക നമ്പറുകളുടെ ഒരു പെരുന്നാളാണ്. ക്രിസ്ത്യൻ പ്രദേശത്തിന് ശേഷം അടുത്ത ഹിറ്റ് ആയിരിക്കും. ഷൈൻ ടോം ചാക്കോ സാധാരണ മറ്റേ ഇന്റർവ്യൂ കാണുന്ന പോലുള്ള വളുപ്പ് കോമഡി അല്ല, റിയൽ ലൈഫില് സീരിയസ് ആക്ടറാണ്. കാരണം സിനിമയിലെ നെഗറ്റീവ് ആണെങ്കിലും പോലീസ് ത്രില്ലർ എന്ന് തന്നെ പറയാം. സിനിമ ത്രില്ലർ ഒന്നല്ല, കോമഡിയാണ്. പിന്നെ ഇത് തുണ്ട് വെച്ച് പരീക്ഷയിൽ ജയിക്കുന്ന കാണിക്കുന്നുണ്ട്. തുണ്ട് വെച്ച് ഇയാൾ പറഞ്ഞു ഞാൻ തുണ്ട് കൊണ്ട പോയിരിക്കണോ? ഇങ്ങനെ പറയും. പക്ഷെ കഴിഞ്ഞ ആഴ്ച പരീക്ഷ തുണ്ട് ചെയ്തൊന്നും എന്നോട് പറഞ്ഞല്ലേ, എന്നോട് നേരിട്ട് പറഞ്ഞല്ലേ, എന്നോട് നേരിട്ട് പറഞ്ഞു. ഞാൻ പഠിച്ചോന്ന് ചോദിച്ചു, അടുത്ത ദിവസം എക്സാം പറഞ്ഞു. സിനിമയെ സിനിമയായിട്ടാണ് ഇപ്പൊ ബലാസംഗം കാണിക്കുന്നുണ്ട് സിനിമയിൽ, പല പല സിനിമകളിൽ. പിന്നെ നല്ലതായിട്ട് കാണുക. അപ്പൊ ബലാസംഗം ചെയ്യുന്ന ആള് നാളെ പോലെ ബലാസംഗം ചെയ്ത കുറ്റാറസ്റ്റ് ആവൂലേ? ഒരാള് മോഷ്ടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം സിനിമ ഒരു എന്റർടൈൻമെന്റ് ആണ്. തിയേറ്ററിൽ കാണാൻ മാത്രം, തിയേറ്ററിൽ അല്ലെങ്കിൽ മൊബൈലിൽ കാണാൻ പറ്റുന്ന മറ്റൊന്ന് ഒരു എന്റർടൈൻമെന്റ് സംഭവങ്ങളാണ്. അപ്പോ ഇത് നല്ല രീതിയിൽ എടുക്കുക. കാരണം ഇതൊരു ഫൺ ബിജു മേനോൻ ഫൺ ഫാമിലി ത്രില്ലർ ആണ്. എല്ലാവരും തീർച്ചയായിട്ടും ഫൺ എന്റർടൈൻമെന്റ് ആണ്. ബിജു മേനോന്റെ ശക്തമായിട്ടുള്ള അഭിനയമാണ്. തിരിച്ചു തിരിച്ച് മരിക്കാൻ നോക്കാം.